ഹലോ, വെൽക്കം ടു സ്മാർട്ട് നിഷ്. ഇത് പയ്യന്നൂരിനടുത്തുള്ള കവ്വായി ബീച്ചിൽ പോയ വിഷ്വൽസാണ്. ഇത് ഇന്നലെ വൈകുന്നേരം നല്ല ഭംഗിയാണ് ഇവിടെ. വൈകുന്നേരങ്ങൾക്ക് പോകാൻ ഇവിടെ ബോട്ടിങ്ങും ഈ വഴി പോയാലും ബോട്ടിങ്ങിലേക്ക് പോവാം. പക്ഷെ നമ്മൾ കയാക്കിങ്ങിലാണ് പോയത്. സ്വന്തം തുഴഞ്ഞു പോയ ഇതാണ് കയാക്കിങ്. ഒട്ടും പേടിക്കണ്ടവാ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. കണ്ടൽക്കാടൊക്കെ കാണാം, ആരും സ്കിപ്പ് ചെയ്യണ്ട. വീട്ടിലുണ്ടോ? അപ്പം നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലെത്താനായി ഇതാണ് മാൻഗ്രൂവ് ഫോറസ്റ്റ്. മാൻഗ്രൂവ് ഫോറസ്റ്റ് തുഴയാന്ന് പറഞ്ഞാൽ ഈസി പണിയൊന്നുമില്ല. ആരുമില്ലല്ലോ. നമ്മളൊന്നും വന്നപ്പോ വെള്ളമായിരുന്നു, ആങ്കിൾ വരെ വെള്ളം ഉണ്ടായിരുന്നു. മണ്ണ് കാണുന്നുണ്ട്, വേലിയിറക്കം. जल्दी आ, कातू इंगोट होके फोड़ कातू मुंह दिखाना, मास्क नीचे करो यार. और क्या उतरने के लिए आए है ना. हाँ, ഈ മാൻഗ്രൂവ്സിൽ വെള്ളമില്ല. ഇരിക്കാനാ പണിയല്ലേ. എനിക്കും ഇരിക്കാൻ ഭയങ്കര, ബാക്കി പ്രശ്നമൊന്നുമില്ല. ओके, कोई नहीं मैंने पकड़ा है, कुछ नहीं होगा. ओह, तुम लोग लाइफ जैकेट से उतार दी. हाँ, हमारे आने के बाद हम तो आधा घंटे से वेट कर रहे तुम लोगों का. ठीक है चलो देखिए, खिंचा देते हैं, जल्दी चलते हैं. उसके बाद वापस പാൻറ്റെല്ലാം നനഞ്ഞു പോയി. എനിക്കൊന്നും ഒട്ടും നനഞ്ഞിട്ടില്ല, ഞാനൊന്നും ഒട്ടും നനഞ്ഞിട്ടില്ല. നിങ്ങൾ ആസ്വദിച്ച് തുഴഞ്ഞിട്ടേ ഇത്രയും സമയം എടുത്ത്. ഇരിക്കാനൊട്ടും കംഫർട്ടല്ല അല്ലേ, അതാണ്. क्या बोला, बहुत सिंपल है. गाना ये ओलंपिक फोटो है. मैंने पहुंच गया, मम्मी को मैं लेके आया, मम्मी ने पानी को पता नहीं
ഞാൻ ചെയ്തേനെ. അല്ല അബി നല്ല സ്ട്രോങ്. ദാറ്റ് ഓൾസോ ഇസ് ദർ. स्ट्रॉन्ग बेटा तो है ना. ഓലുണ്ടല്ലോ. ഞാൻ നിന്റെ അടുക്കില്ല, നിന്റെ അടുത്ത് തരാണ്. ഇങ്ങനെ പിടിച്ചാൽ മതിയല്ല, ഒന്നും ആക്കണ്ടല്ലോ. നല്ല രസമുണ്ട് അല്ലേ. ഗ്രേറ്റ് എക്സ്പീരിയൻസ്. നല്ല എക്സ്പീരിയൻസ്. ആ നല്ല എക്സ്പീരിയൻസ് തന്നെ, നല്ലൊരു അഡ്വഞ്ചറസ് തന്നെ. ബാക്കിയുള്ളൂ അയ്യോ അതാ അങ്ങനെയല്ല ഇല്ലേ, അതാ അങ്ങനെയുള്ള കുഴിയിലൊന്നും പോയി ചാടല്ലേ. ആടല്ല മറ്റടുത്ത് വേറെ दूसरे जगह पे साफ करो, उधर मत करो, कोई बात नहीं. करेंगे करेंगे उधर जाके करेंगे. नो इधर लाड़े ओरे बोले तू इधर आ जा. മതി മതി. താഴോട്ട് നോക്കിട്ട് നടന്നോളെ. അങ്ങോട്ട് പോണ്ട, ചളിയിലേക്ക് പോണ്ടേ. ऑक्टोपस को तो डाल दिया. അങ്ങോട്ടല്ല നടക്കും അപ്പ. ദൂരെ നിൽക്ക്, അടുത്ത് നിൽക്കല്ല. ഇതാണ് മാംഗ്രോവ്സ്. മാൻഗ്രോവ്സ് ഓരോ മരം ഓരോരുത്തരായി. ഒരു മരം തന്നെ കട്ട് ചെയ്തായിരിക്കും. ഇതിന്റെ വേരിന്റെ പ്രത്യേകത മതി. इधर से साफ कर ले. കാത്തൂന് വീഴുന്ന ശരിക്ക് സ്പോട്ട് കിട്ടീനല്ലേ. कितना वीडियो കിട്ടീന ഇല്ല അറിയില്ല. കെട്ടിടുന്ന ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത് വീഡിയോയില്. मेरा हो सकता है. मम्मी इतना उबड़ी तो नहीं है. सबसे पहले नीचे था ना ये. അല്ല അബിയാ ഫസ്റ്റിൽ തുറന്നു വെച്ചല്ലേ. हो गया ले लो. चश्मा हो रहा. കേക്ക് മുമ്പെല്ലാം ഒന്നില്ല. ഇല്ല ഇരിക്കൂ. ആരാന്ന് बैठो. അമ്മേ അല്ല ഇവര് പോയിക്കോട്ടെ ആദ്യം. മുമ്പിലല്ലേ ഇരിക്കുന്നത്. बाय ബൈ ബൈ, സീ യു. അടുത്ത ഇത് ബാക്ക് അല്ല. നീ മുമ്പിൽ പോയിരുന്നോ? എന്നാ തരുന്ന അത് എന്തിന് നമുക്ക് വേണ്ട. നീ ഫോൺ ദോ. ആ നീ പോക്കറ്റിൽ വെച്ചോ. वो मम्मी देख लेगी वरना मैं देख लूंगा. तू बैठ जा. क्या ऐसे बस मेरे को बैग में फोन रखना. देख ले, अभी कलर पूरा अच्छा अच्छा है. ब्लू गीला हो रहा है ना फोन. ये बैग चाहिए तो मेरे को. ये फ्रंट में तो गीला नहीं होगा ना. पकड़ पकड़, डंडा पकड़. वो आना.
ബായ്. അങ്ങനെ നമ്മൾ തിരിച്ച് കരക്കെത്തി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു അഡ്വഞ്ചറസ് കയാക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം തുടക്കത്തിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പോയിക്കൊണ്ടിരിക്കുന്നപ്പോൾ പിന്നെ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രസമായിരുന്നു. മാംഗ്രോവ്സിനെ ആദ്യമായിട്ട് കണ്ടത് ഇങ്ങനെ അടുത്ത്, എല്ലാം നല്ല വേരിൽ നിൽക്കുന്ന കുറേ മരങ്ങൾ, അതിൻ്റെ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയാണ് കാണാനത്. സ്കൈ the end. Abhi with his friends. എല്ലാ സ്റ്റുഡൻസ് ആണ്, എൻ്റെ എല്ലാ സബ്സ്ക്രൈബറും APS സ്റ്റുഡൻസ് ആണ്. ഞാൻ APS കൊൽക്കത്ത ആയിരുന്നു, പല APSലും ഉണ്ടായിരുന്നു. ഇപ്പം വന്നത് കൊൽക്കത്തയിൽ നിന്ന്. AFS, KVS, അങ്ങനെ എല്ലാത്തിലുമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു.